നൂഡിൽസ് വാങ്ങിത്തതിനെക്കാട്ടും എളുപ്പത്തിൽ വീട്ടിൽ അടിപൊളി നൂഡിൽസ് ഉണ്ടാക്കിയാലോ. അതും നമ്മുടെ ഒരു ഫെർമിസെല്ലി ഇല്ലേ, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് റോസ്റ്റഡ് ഫെർമിസെല്ലിയാണ്. അത് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് റോസ്റ്റഡ് ഇല്ലാത്തയും എടുക്കാം, പ്രശ്നമൊന്നുമില്ല. ഇത് പൊട്ടിപ്പിടിച്ചേക്കുന്നത് ഞാൻ കഴുകി വെച്ചതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് നിങ്ങളുടെ ഫെർമിസെല്ലി എടുക്കുന്നതിന് ആവശ്യമായ വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതും ആവശ്യത്തിന്. പിന്നെ ഫെർമിസെല്ലിക്ക് അനുസരിച്ചുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫെർമിസെല്ലി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് അടച്ചു വെക്കാം. ഇങ്ങനെ നന്നായിട്ട് തിളയ്ക്കണം, അല്ലെങ്കിൽ ഇത് വേവില്ല. അപ്പോൾ പിന്നെ ശ്രദ്ധിക്കാണ്ട് പോയേക്കരുത്, അല്ലെങ്കിൽ അങ്ങ് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഫെർമിസെല്ലി ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് പിടിച്ച് നോക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ട് ഒരു വെന്തു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും തൊട്ട് കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ ആ സമയത്ത് തന്നെ ഇത് ഓഫ് ചെയ്തിട്ട് കോരി മാറ്റണം, അല്ലെങ്കിൽ ഇത് വീണ്ടും വെന്തിട്ട് കുഴയാൻ തുടങ്ങും. അപ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം ഓഫ് ചെയ്തിട്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ കോരി ഇങ്ങനെ മാറ്റിയെന്ന്. നിങ്ങൾക്ക് ഇങ്ങനെ അല്ലെങ്കിൽ അരിപ്പ വെച്ച് ചെയ്യാം. അപ്പോൾ അത് സ്റ്റീലിൻ്റെ അരിപ്പ ഉപയോഗിക്കാം. പ്ലാസ്റ്റിക് ആണെങ്കിൽ ഉരുകി പോകും, കാരണം ചൂടോടെയല്ലേ. വീണ്ടും നമ്മൾ അതേ പാത്രം തന്നെ കഴുകിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കണം, നല്ലോണം അങ്ങ് ഇളക്കി കൊടുക്കുക. കരിക്കാൻ പാടില്ല. ഈ ഒരു പരുവാകുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കുത്തി അരിഞ്ഞ ഉള്ളി ചേർത്ത് കൊടുക്കുക. സവാളയാണ് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതൊന്ന് മൂത്ത് പോലെ വരുമ്പോൾ അതിലേക്ക് മൂക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ രുചിക്കും. പിന്നെ അതിലേക്ക് ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർക്കുക. പിന്നെ ഞാൻ നേരത്തെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത്രയും ഉള്ളി മതിയോ നമ്മുടെ ഈ ഫെർമിസെല്ലിക്ക്? നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇത്രയും മതിയാവും. ഇപ്പം പിന്നെ നമ്മളിതിൽ അധികം മസാല ഇടാത്തതാണ്. ഇതൊരു പ്യുവർ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയതുകൊണ്ട് ഇതിലേക്ക് സോസും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല, ഹെൽത്തിയാണ്. ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഒരു മുട്ടയോ 2 മുട്ട എത്രയാണ് നിങ്ങളുടെ അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 മുട്ട ടോട്ടലായിട്ടാണ്. ഇപ്പം ഞാൻ ഒറ്റ മുട്ട ചേർത്തു. ഇനി അവസാനം നമ്മൾ ഒരു മുട്ട കൂടി ചേർക്കുക, അത് ഞാൻ കാണിക്കുന്നില്ല. ഇതുപോലെ നന്നായിട്ട് വെന്ത് നമ്മുടെ ഫെർമിസെല്ലി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇതിൻ്റെ മുകളിൽ ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാല കൂടി വെതറി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇതിപ്പോൾ മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുക, ഹൈ ഫ്ലെയിമിൽ ഇടാനേ പാടില്ല. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ കളറൊന്നും ഇതിനില്ല. സാധനം ഇവിടെ റെഡിയാണ്. താങ്ക് യു.